ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രേസ് കെ ടി യു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡിസൈൻ പ്രോബ്ലംസ് ഫോർ ഫ്ലാറ്റ് ബെൽറ്റ്. ഫ്ലാറ്റ് ബെൽറ്റിൻ്റെ ഡിസൈൻ പ്രൊസീജിയറൊക്കെ പഠിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കുന്നത് നമ്മൾ അതിൻ്റെ പ്രോബ്ലം സെക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് പ്രോബ്ലം സെക്ഷൻ നോക്കാം. എ ഹൊറിസോണ്ടൽ ഡ്രൈവ് ഈസ് റിക്വയർഡ് ടു ഡ്രൈവ് എ കംപ്രസർ ബൈ മീൻസ് ഓഫ് ആൻ ഇലക്ട്രിക് മോട്ടോർ. സെലക്ട് എ സ്യൂട്ടബിൾ ഫ്ലാറ്റ് ബെൽറ്റ് ഡ്രൈവ് ഫോർ ദ ഫോളോയിങ് ഡീറ്റെയിൽസ്. പവർ 6 kW തന്നിട്ടുണ്ട്. സ്ലിപ്പ് 2.5% തന്നിട്ടുണ്ട്. ദെൻ സ്പീഡ് ഓഫ് ദ മോട്ടോർ പുള്ളി 1400 RPM തന്നിട്ടുണ്ട്. സർവീസ് ഫാക്ടർ CS 1.2. വർക്കിംഗ് സ്ട്രെസ് സിഗ്മ ഡി ഈക്വൽ ടു 2 MPa. ദെൻ എഫിഷ്യൻസി ഈറ്റ ഈക്വൽ ടു 90%. സ്പീഡ് ഓഫ് കംപ്രസർ ഈക്വൽ ടു 500 RPM. അപ്പോൾ നമുക്ക് ഗിവൺ ഡേറ്റാസ് നോക്കാം. ഗിവൺ ഡേറ്റാസിൽ ആദ്യം പവർ തന്നിട്ടുണ്ട് 6 kW. ദെൻ സ്ലിപ്പ് 2.5 തന്നിട്ടുണ്ട്. എൻ എന്ന് പറയുന്നത് 1400 RPM തന്നിട്ടുണ്ട്. ഡ്രൈവർ സ്പീഡാണത്. CS 1.2 എന്ന് തന്നിട്ടുണ്ട്. സിഗ്മ ഡി 2 MPa. ദെൻ ഈറ്റ ഈക്വൽ ടു 0.9. ദെൻ നെക്സ്റ്റ് സ്പീഡ് ഓഫ് കംപ്രസറാണ്. സ്പീഡ് ഓഫ് കംപ്രസർ എന്ന് പറയുമ്പോൾ ഡ്രിവൺ ആണ്, 500 RPM ആണ്. ദെൻ നമുക്ക് സ്റ്റെപ്പ് വണ്ണിലേക്ക് പോകാം. സ്റ്റെപ്പ് വണ്ണിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കണ്ടീഷനുണ്ട്, പ്രിലിമിനറി കണ്ടീഷൻ. ആദ്യത്തെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ ഒയാക്ട് ആൻഡ് ലെതർ ആയിരിക്കും. അപ്പോൾ അവിടുത്തെ സിഗ്മ ഡിയുടെ വാല്യൂ എന്ന് പറയുന്നത് 2 MPa ആയിരിക്കും. 2 MPa. ദെൻ സ്റ്റെപ്പ് ബി എന്ന് പറയുമ്പോൾ മെറ്റീരിയൽ യൂസ്ഡ് ഫോർ ദ പുള്ളി കാസ്റ്റ് അയൺ ആയിരിക്കും. ഇവിടെ മെറ്റീരിയൽ പുള്ളിയുടെ മെറ്റീരിയൽ കാസ്റ്റ് അയൺ ആയിരിക്കും. ദെൻ നെക്സ്റ്റ് സിമെൻറ്റഡ് ജോയിൻ്റ് ആയിരിക്കും. എഫിഷ്യൻസി 100% സിമെൻറ്റഡ് ജോയിൻറ്റിൻ്റെ. ദെൻ സർവീസ് കണ്ടീഷൻസ് തന്നിട്ടുണ്ട്. CS 1.2 എന്ന് തന്നിട്ടുണ്ട്. ദെൻ ഡിസൈൻ പവർ അപ്പോൾ ഇതിൽ നിന്നും കാൽക്കുലേറ്റ് ചെയ്യാം. നമുക്ക് PD = P × CS എന്ന് പറയുന്ന ഇക്വേഷനാണ് ഡിസൈൻ പവറിൻ്റേത്. അപ്പോൾ 6 × 1.2 എന്ന് പറയുമ്പോൾ 7.2 kW നമുക്ക് കിട്ടും. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയാം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ ഓഫ് ദ ഡ്രൈവർ പുള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് D = 630 × ക്യൂബ് റൂട്ട് ഓഫ് 7.2 / ω² ആണ്. PD ആണ് 7.2 എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. ω² = 2πNmax/60. 2πNmax എന്ന് പറയുന്നത് എൻ ഡ്രൈവറാണ്. സ്പീഡ് ഓഫ് ഡ്രൈവർ ഡിവൈഡ് ബൈ 60 = 146.60 എന്ന് പറഞ്ഞ് കിട്ടും. ഇനി നമ്മൾ അത് ആ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് 230.7071 എന്ന് പറഞ്ഞ് കിട്ടും. ഇതിനെ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോഴത്തേക്ക് സ്മോൾ D = 250 mm എന്ന് പറഞ്ഞുകൊണ്ടാണ് കിട്ടുന്നത്. അതായത് ടേബിൾ 14.13B, page 313. ഇനി നമ്മൾ സ്റ്റെപ്പ് 3 ആണ്. സ്റ്റെപ്പ് 3 എടുക്കുമ്പോഴത്തേക്ക് ഡയമീറ്റർ ഓഫ് ദ ഡ്രിവൺ പുള്ളി D = 1 - εD × I എന്ന് പറയുന്ന ഇക്വേഷനാണ്. അപ്പോൾ നമുക്ക് അത് എഴുതുമ്പോഴത്തേക്ക് എപ്സിലോൺ എന്ന് പറയുന്ന 0.025 ആണ്. അത് സ്ലിപ്പാണ്. സ്ലിപ്പ് 2.5% തന്നിട്ടുണ്ട്. അതാണ് 0.025 ആയിട്ട് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ D = 250 × I. ഇപ്പോൾ I നമുക്കറിയത്തില്ല. I ആണ് നമുക്കറിയാത്തത്. I എന്ന് പറയുന്നത് N ഡ്രൈവർ / N ഡ്രിവൺ ആണ്. അതായത് 1400 / 500 = 2.8 എന്ന് പറഞ്ഞു കിട്ടും. അപ്പോൾ 2.8 നമ്മൾ ഡിയുടെ ഇക്വേഷനകത്ത് കൊടുക്കുമ്പോൾ 682.5 mm എന്ന് പറഞ്ഞു കിട്ടും. ഇനി നമ്മൾ ആ ഡീനെ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യണം. സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ page 313 table 14.13B ആണ്. ഇപ്പോൾ സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോൾ 710 mm എന്ന് പറഞ്ഞു കിട്ടും. ദെൻ സ്റ്റെപ്പ് 4 എന്ന് പറയുമ്പോൾ ബെൽറ്റ് സ്പീഡാണ്. ബെൽറ്റ് സ്പീഡാണ് നമ്മളവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ബെൽറ്റ് സ്പീഡിന് ഒരു ഇക്വേഷൻ ഉണ്ട്, πD(n)(1 - εD/60,000). ഇവിടെ ഡിയും എൻ എന്ന് പറയുന്ന ഡ്രൈവറിൻ്റെ ഡയമീറ്ററും ഡ്രൈവറിൻ്റെ സ്പീഡും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ πD (250 × 1400 × 1 - 0.25 / 60,000) എന്ന് പറയുമ്പോൾ 17.86 m/s എന്ന് പറഞ്ഞു കിട്ടും. നമ്മൾ സ്റ്റെപ്പ് 5 സെൻറ്റർ ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കുന്നത്. C > or = 2 × D + D എന്ന് പറഞ്ഞുകൊണ്ട്.
ആണ് ഇക്വേഷൻ. അപ്പോൾ അത് സോൾവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വാല്യൂ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ 1920 mm എന്ന് പറഞ്ഞ് കിട്ടും. ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് 6 ആണ്. സ്റ്റെപ്പ് 6-നകത്ത് കോഎഫിഷ്യന്റ് ഓഫ് ഫ്രിക്ഷൻ ബിറ്റ്വീൻ ബെൽറ്റ് ആൻഡ് ദ പുള്ളിയാണ്. അപ്പോൾ ന്യൂ ഈക്വൽ ടു 0.54 - 0.712 ഡിവൈഡഡ് ബൈ 2.542 + b എന്ന് പറയുമ്പോഴത്തേക്ക് ന്യൂ ഈക്വൽ ടു 0.505 എന്ന് പറഞ്ഞുകൊണ്ടാണ് കിട്ടുന്നത്. ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് 7 ആണ്. സ്റ്റെപ്പ് 7-നകത്ത് നമ്മൾ ലെങ്ത് ഓഫ് ദ ബെൽറ്റ് ആണ് കണ്ടുപിടിക്കുന്നത്. അവിടെ ഒന്നും തന്നിട്ടില്ലെങ്കിൽ, ക്വസ്റ്റ്യൻ തന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ഓപ്പൺ ബെൽറ്റ് ഡ്രൈവ് ആയിട്ട് നമ്മൾ ചെയ്തിട്ട് ഓപ്പൺ ബെൽറ്റ് ഡ്രൈവിൻ്റെ ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇക്വേഷൻ എന്ന് വെച്ചാൽ 2c + π/2 × d + d - d² / 4c ആണ്. അതിപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് എടുക്കുമ്പോഴത്തേക്ക് 5374.94 mm എന്ന് പറഞ്ഞ് കിട്ടും. അടുത്ത സ്റ്റെപ്പ് 8 ആണ്. സ്റ്റെപ്പ് 8-നകത്ത് വരുമ്പോഴത്തേക്ക് ആംഗിൾ ഓഫ് കോൺടാക്റ്റ് ആണ് കണ്ടുപിടിക്കുന്നത്. ആംഗിൾ ഓഫ് കോൺടാക്റ്റ് സ്മോളർ പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ തീറ്റ എസ് ഈക്വൽ ടു, അത് ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് വരുന്നത് 2.90 rad എന്ന് പറഞ്ഞ് കിട്ടും. അപ്പോൾ അടുത്ത ലാർജർ പുള്ളി വരുമ്പോഴത്തെ തീറ്റ എൽ ആണ്. തീറ്റ എൽ ഈക്വൽ ടു π + d + d / c എന്ന് പറയുമ്പോഴത്തേക്ക് 3.641 rad എന്ന് പറഞ്ഞ് കിട്ടും. അടുത്ത സ്റ്റെപ്പ് 9 ആണ്. സ്റ്റെപ്പ് 9-നകത്ത് കാൽക്കുലേറ്റ് ദ വിഡ്ത് ബി ആണ് കണ്ടുപിടിക്കുന്നത് യൂസിങ് ദ പവർ ഇക്വേഷൻ. ഇപ്പോൾ PD ഈക്വൽ ടു BTV/1000 σd - wv² / 10⁻⁶ g × e⁻⁶ (Efficiency) എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടും. ഇപ്പോൾ W എന്ന് പറയുന്നത് 9810 ന്യൂട്ടൺ പെർ മീറ്റർ ക്യൂബ് ആണ്. ഇത് നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കണം. അടുത്ത G ഈക്വൽ ടു 9.81 ആണ്. അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ e⁻⁶ വാല്യൂ നമുക്ക് അറിയത്തില്ല, ഇക്വേഷനകത്ത് കൊടുക്കാൻ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ന്യൂ എസും തീറ്റ എസും കണ്ടുപിടിക്കുക. ന്യൂ എസ് തീറ്റ എസ്, അപ്പോൾ ഇവിടെ രണ്ട് വാല്യൂ കിട്ടും. അതിനകത്ത് നമ്മൾ സ്മോളർ വാല്യൂ ആയിരിക്കണം നമ്മൾ തീറ്റ എസ് ആയിട്ട് നമ്മൾ അല്ല സോറി ന്യൂ എസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ന്യൂ എസ് ഈസികളുടെ 1.4645 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാല്യൂ ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ആ ഇക്വേഷനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇക്വേഷനകത്ത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും. BT ഈക്വൽ ടു എന്ന് പറഞ്ഞുകൊണ്ട് 351.2195 എന്ന് പറയുന്ന ഒരു വാല്യൂ ആണ് കിട്ടുന്നത്. ഇനി നമ്മൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ T കണ്ടുപിടിക്കണം. T കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, മിനിമം വാല്യൂ ഓഫ് ക്യാപിറ്റൽ ടി സ്മോൾ ഡി ഡിവൈഡഡ് ബൈ ടി ലെസ് ദാൻ 50 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. അപ്പോൾ ആ ഇക്വേഷനകത്ത് ക്യാപിറ്റൽ ഡി ഉണ്ട്, സ്മോൾ ഡി ഉണ്ട്. അതിനകത്ത് സ്മോളർ വാല്യൂ ആണ് നമ്മൾ ഡി മിനിമം ആയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അത് 250 ആണ് കിട്ടുന്നത്. 250 × 0.02 ചെയ്യുമ്പോഴത്തേക്ക് ടി എന്ന് പറയുന്നത് 5 എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടും. ഇനി നമ്മൾ നേരത്തെ കിട്ടിയ ആ BT ഇക്വേഷൻ എടുക്കുക. അതിനകത്തോട്ട് നമ്മൾ ടിയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് 70.24 എന്ന് പറഞ്ഞ് കിട്ടും. ഇതിനെ നമ്മൾ ഇനി സ്റ്റാൻഡർഡൈസ് ചെയ്യാനായിട്ട് പേജ് നമ്പർ 305 എടുക്കുക, സ്റ്റാൻഡർഡൈസ് ചെയ്യുക. സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നമുക്ക് കിട്ടിയ ടേബിള് നമ്മൾ എടുക്കുക. ഇതാണ് ടേബിള്. ഇതിനകത്ത് നമുക്ക് കിട്ടിയ 70 ആണ്. 70 എന്ന് പറയുമ്പോൾ 24 to 102 by 6 ആണ്. 6 എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ. നമ്മൾ 70 എന്ന് പറയുന്നത് ഇതിൻ്റെ 6 മൾട്ടിപ്പിളായിട്ടുള്ള വാല്യൂസ് വേണം എഴുതാൻ. അപ്പോൾ 72 ആണ് നമ്മൾ 6 മൾട്ടിപ്പിളായിട്ട് വരുന്നത്. 70 വരത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിയുടെ വാല്യൂ 72 ആയിട്ടാണ് എഴുതേണ്ടത്, 70 അല്ല വരുന്നത്. അത് എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത സ്റ്റെപ്പ് 10 ആണ്. സ്റ്റെപ്പ് 10-നകത്ത് വരുമ്പോഴത്തേക്ക് ഫൈൻ T1, T2, T0. അപ്പോൾ 3 ഇക്വേഷൻ ഉണ്ട്. PD എന്ന് പറയുന്നത് T1 - T2 / 1000 × V എന്നാണ്. T1 - TC / T2 - TC = e⁻⁶. വെലോസിറ്റി ഗ്രേറ്റർ ദാൻ 10 m/s വരുമ്പോഴാണ് അത്. വെലോസിറ്റി ലെസ് ദാൻ 10 വരുമ്പോഴത്തേക്ക് TC 0 ആയിരിക്കും. അപ്പോൾ T1 - T1 / T2 = e⁻⁶ എന്ന് പറഞ്ഞുകൊണ്ട് വരത്തുള്ളൂ. ഇനി അടുത്ത് നമ്മൾ സെൻട്രിഫ്യൂഗൽ ടെൻഷൻ്റെ ഇക്വേഷൻ ആണ്. സെൻട്രിഫ്യൂഗൽ ടെൻഷൻ്റെ ഇക്വേഷനകത്ത് നമ്മൾ വാല്യൂസ് എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. സബ്സ്റ്റിറ്റ്യൂട്ട് എടുക്കുമ്പോൾ 114.90 N എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇനി നമുക്ക് ആദ്യത്തെ PD ഇക്വേഷനിലേക്ക് നമുക്ക് പോകാം. ആ PD ആ ഇക്വേഷനകത്തോടെ നമ്മൾ വാല്യൂസ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ വാല്യൂസ് ഇട്ട് കൊടുത്ത് നമ്മൾ സോൾവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് T1 - T2 ഈക്വൽ ടു ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും. അത് ഇക്വേഷൻ 1 എന്ന് വിളിച്ചു. ദെൻ നമുക്ക് സെക്കൻഡിലെ ആ ഇക്വേഷൻ സോൾവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ വന്നു. ആ ഇക്വേഷൻ നമുക്ക് T2 എന്ന് വിളിച്ചു. ഇനി ഇക്വേഷൻ 2 - ഇക്വേഷൻ 1 ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് T2 എന്ന് പറയുന്നത് 235.85 N ഉം
ടി വൺ എന്ന് പറയുന്നത് 63.98 ന്യൂട്ടൺ എന്ന് പറഞ്ഞു നോക്കിയിട്ട് ഈ ലാസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്ന ഇക്വേഷൻ റൂട്ട് ടി വൺ പ്ലസ് റൂട്ട് ടി ടു ഈക്വൽ ടു 2 × √ ടി നോട്ട്. അത് ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ടി നോട്ടിൻ്റെ വാല്യൂ കിട്ടി 412.81 ന്യൂട്ടൺ എന്ന് പറഞ്ഞു കൂട്ടിയിട്ട്. അപ്പോൾ ടി വണ്ണും ടി ടുവും ടി നോട്ടും കിട്ടി.